നിങ്ങൾ കുറ്റാലത്ത് വരുന്നവരാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബെസ്റ്റായിട്ടുള്ള ഹിഡൻ പ്ലേസ് ഉണ്ട്, രാമർ റോക്ക് ടെമ്പിൾ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ 360 ഡിഗ്രി വ്യൂ ആണ്. നിങ്ങളിതിൻ്റെ ഹൈറ്റ് ഒന്ന് നോക്കി. അതുകൊണ്ട് അവിടെ നോക്കിക്കഴിഞ്ഞാൽ തിരുമല കോവിൽ, അവിടെ കുറ്റാലം, ഇപ്പുറത്താണെങ്കിൽ തെങ്കാശി. 360 ഡിഗ്രി വ്യൂവിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാറ കുത്തനെ നിപ്പുണ്ട്. നമുക്ക് അതിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് പേടിയാവും, നമ്മുടെ പുറത്തോട്ട് വീഴുമെന്ന്. കുത്തുക്കൽ വലസയെന്ന് ഈ നാടിന് പേര് വീഴാൻ തന്നെ കാരണം അതിൻ്റെ രൂപമാണ്, ആ പാറയുടെ രൂപമാണ്. ഓക്കെ, നമ്മളെ മെയിനായിട്ട് ഈ അമ്പലത്തിൽ അട്രാക്റ്റ് ചെയ്തതും ആ പാറയുടെ രൂപം തന്നെ. ഈ നാടിനെ മൊത്തം അറിയപ്പെടുന്നത് ഈ ഒറ്റ പാറ കൊണ്ടാണ്. ചന്ദ്രചൂഡ് ശിവശങ്കര